അസ്സലാമലൈക്കും. ഇന്ന് ഞാനൊരു അടിപൊളി സ്നാക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ ഇതുപോലെ കഴിച്ചിട്ടുണ്ടാവാൻ ചാൻസ് കുറവാണ്. ഞാൻ ചുമ്മാ ബ്രെഡും പഴമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒന്ന് പരീക്ഷിച്ച് നോക്കിയാണ്. സംഭവം നല്ല കിടിലനായിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ അതിന് മുമ്പായിട്ട് ദിയാൻസ് കണ്ണൂർ കിച്ചൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഞാനിവിടെ 4 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കുഞ്ഞു കുഞ്ഞു പീസായിട്ടൊന്ന് കട്ട് ചെയ്യണം. ഞാൻ സ്ക്വയർ ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതിൻ്റെ സൈഡൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഈ ബ്രെഡ് ഒന്ന് നെയ്യിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. കാരണം ബ്രെഡാണ് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇട്ടിട്ട് ജസ്റ്റ് 1 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. എന്നിട്ട് അപ്പം തന്നെ മറിച്ചിട്ട് കൊടുക്കണം നമുക്ക്. അപ്പോൾ അതേ നമുക്കിനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ മറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡും 1 മിനിറ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് നമ്മുടെ നേന്ത്രപ്പഴം ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യിലാകുമ്പോൾ നല്ല മണവും നല്ല രുചിയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസിലെ 2 പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത പഴമാണ്. അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതേപോലെ വട്ടത്തിൽ അരിഞ്ഞ പഴം നമുക്കൊന്ന് 2 സൈഡും ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അത് ഒരുപാട് കരിച്ചെടുക്കരുത്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ അതേ നമ്മുടെ പഴം ഇവിടെ ഞാൻ മറിച്ചിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഇതേപോലെ തന്നെ 1 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ബാറ്റർ ഉണ്ടാക്കണം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിൽ 4 മുട്ട എടുത്തിട്ടുണ്ട്. 4 5 മുട്ട നിങ്ങൾക്ക് എടുക്കാം. നല്ല പോലെ ബീറ്റ് ചെയ്ത് കൊടുക്കുക ഒരു 2 മിനിറ്റ്. അതിനുശേഷം ഇതിനകത്തോട്ട് ഞാൻ ഒരു ചെറിയ സവാള നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്തിട്ട് നമ്മൾ ഓംലെറ്റിനൊക്കെ കട്ട് ചെയ്യില്ലേ, അതേപോലെ കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് ചേർത്തിട്ടുണ്ട്. ഇതിന് കുറച്ച് എരിവ് കൂടുതലാണ് നല്ലത്. കാരണം നമ്മൾ ബനാനയും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്, പഴവും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് മധുരം ഉണ്ടാവും. അപ്പോൾ നല്ല എരിവുണ്ടാകുമ്പോഴാണ് നല്ല കോമ്പിനേഷൻ ആവുന്നത്. ബാക്കി ബ്രെഡ് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്പൂൺ വെച്ച് ഒരുപാട് അങ്ങ് കുഴച്ചെടുക്കരുത്. എല്ലാ ബ്രെഡിലും മുട്ട നല്ലോണം ഒന്ന് പിടിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ കുറച്ച് കട്ടിയായിട്ടാണ് ഉള്ളത്. ഞാൻ അതുകൊണ്ട് തന്നെ ഒരു 1/4 കപ്പിൻ്റെ അടുത്ത് പാൽ കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരുപാട് ലൂസും ആവേണ്ട ആവശ്യമില്ല. ഇതുപോലെ ആയാൽ മതി. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഒരു പാനിനകത്തോട്ട് ഇത് ഇട്ട് കൊടുക്കാം. ഇതിടുന്നതിന് മുമ്പായിട്ട് തീ ഒന്ന് ഓഫ് ചെയ്യണം. എന്നിട്ട് എല്ലാ പണിയും കഴിഞ്ഞിട്ട് തീ ഓൺ ചെയ്താൽ മതി. ഇതിന് ഏകദേശം ഒരു ബ്രെഡ് ഓംലെറ്റിൻ്റെ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേറെ സ്പൈസസ് ഒന്നും ചേർക്കാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാല, ചിക്കൻ മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനതൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതിന് ഏകദേശം ഒരു ബ്രെഡ് ഓംലെറ്റിൻ്റെ ഒരു ടേസ്റ്റും കുറച്ച് സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഇതുമാണ് ഉണ്ടാവുക. ഇതേപോലെ നല്ലപോലെ ഒന്ന് പരത്തി കൊടുക്കുക എല്ലാവരുടെയും. ഇതുപോലെ സ്പൂൺ വെച്ച് ചെയ്താൽ മതി. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇതേ പഴം വെച്ച് കൊടുക്കുക. ഇത് നമ്മൾ ഒരുപാട് വലിയ പാനിൽ ചെയ്യാതെ ഇതുപോലെ ചെറിയ പാനിൽ ചെയ്യാൻ നോക്കുക. എന്നാലും നമുക്ക് അത്യാവശ്യം കട്ടി ഉണ്ടാവുള്ളൂ, പോള പോലെ. അതുപോലെ വലിയ പാനാണെങ്കിൽ പഴവും ഇത് തികയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. പഴവും വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് സ്പൂൺ വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ പഴം നിറയെ വെക്കുവാണെങ്കിൽ നമ്മൾ ഓരോ തവണ കടിക്കുമ്പോഴും ആ ഒരു മധുരവും നമുക്ക് കിട്ടും. നല്ല പഴുത്ത പഴമാണെങ്കിൽ നല്ല രുചിയായിരിക്കും കഴിക്കാനായിട്ട്. എരിവും മധുരം ഒക്കെ ചേർന്നിട്ടുള്ള ഒരു സ്നാക്കാണ്. ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു 5-8 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കുക. ചിലപ്പം വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ സൈഡ് നോക്കിയാൽ മനസ്സിലാവും. സൈഡ് മൊരിഞ്ഞ് വന്നിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാവും. ഇല്ലെങ്കിൽ കുറച്ചും കൂടെ അടച്ച് വെച്ചാൽ മതി. ഇനി ഇത് ഞാനിത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് വേറൊരു ഫ്രൈ പാനിനകത്തോട്ട്. ഒന്ന് അതിൻ്റെ മുകളിലും ജസ്റ്റ് ഒന്ന് ഇതായി വരാൻ വേണ്ടിയിട്ടാണ്. 1 മിനിറ്റൊക്കെ വെച്ചാൽ മതിയാവും. അപ്പോൾ ഇനി നമുക്കിതൊരു പ്ലേറ്റിനകത്തോട്ട് മാറ്റാം. അപ്പോൾ ഇത് ഞാനൊരു പ്ലേറ്റിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ പഴമൊക്കെ നല്ലപോലെ ഇതിൽ പിടിച്ചിരിപ്പുണ്ട്. എല്ലാ സ്ഥലത്തും പഴം ഉള്ളതുകൊണ്ട് തന്നെ ഓരോ തവണ കടിക്കുമ്പോഴും ആ ഒരു നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇത് നമ്മുടെ ഓംലെറ്റ് ബനാന പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കിഡിലും ടേസ്റ്റുള്ള സ്നാക്കാണ്. നിങ്ങൾ ഇതുവരെയായിട്ട് കഴിക്കാൻ ചാൻസ് ഇല്ലാത്ത ഒരു ടേസ്റ്റാണ്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഈ പഴവും ബ്രെഡും വെച്ച് സ്വീറ്റ് ആയിട്ടുള്ളതല്ലേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും, ഉറപ്പാണ്. അപ്പോൾ ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് പറയാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. താങ്ക് യു ഫോർ വാച്ചിങ്.